Friends, welcome to our channel. We are going to use simple embroidery. ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഷേഡിലുള്ള നൂല് സെലക്ട് ചെയ്യാം അതിനായിട്ട് നമ്മൾ ലീവ്സിന് വേണ്ടിട്ട് ഒരു ഗ്രീൻ ത്രെഡ് എടുത്തിട്ടുണ്ട് അതുകൂടാതെ രണ്ട് കളർ ഇപ്പോ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അതുകൂടാതെ ഒരു ഷേഡ് കളറും കൂടി നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേഡ്സും കളറും നിങ്ങളുടെ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ ഫ്രഞ്ച് നോട്ട് ആണ് അതിനായിട്ട് നമ്മൾ നൂല് സൂചിയിൽ കോർത്ത ശേഷം ഈ വരച്ചതിന്റെ ഒരു അറ്റത്തൂടെ സൂചി പുറത്തേക്ക് എടുക്കുക അതിനുശേഷം നമ്മൾ ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മൾ രണ്ട് ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഫ്രഞ്ച് നോട്ട് തുന്നുകയാണ് അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് തന്നെ വീണ്ടും സൂചി കുത്തുക എന്നിട്ട് നമ്മൾ വീണ്ടും ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് ചെയ്യുക ഇങ്ങനെ രണ്ടിഴയായിട്ട് എടുത്തതിന് ശേഷം കുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യുക അതുപോലെ തന്നെ കട്ടാക്ക് വീണ്ടും നമ്മൾ വരച്ചതിന് അടുത്തായിട്ട് വീണ്ടും സൂചി എടുത്തിട്ട് കുത്തിയതിന് ശേഷം നമ്മൾ ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച് ചെയ്യുക സ്റ്റിച്ച് ചെയ്യുക ഇതേപോലെ ഫ്രഞ്ച് നോട്ട് നമ്മൾ ഈ വരച്ച വൃത്തത്തിന് ഉള്ളിൽ മുഴുവൻ സ്റ്റിച്ച് ചെയ്യുക ആ വൃത്തത്തിന് ഉള്ളിൽ മുഴുവനായിട്ട് ഫ്രഞ്ച് നോട്ട് വെച്ചിട്ട് ഇതുപോലെ വൃത്തത്തിന് മുഴുവനായിട്ട് ഫ്രഞ്ച് നോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇനി അടുത്തതായിട്ട് ഇതായി കാണുന്ന ഈ റോസ് നൂല് വെച്ചിട്ട് ഈ ഷെയ്ഡിനേക്കാളും കുറച്ചുകൂടി ഡാർക്കായ ഷെയ്ഡാണിത് ഇത് വെച്ചിട്ട് ഈ കാണുന്ന മൂന്ന് വൃത്തത്തിലും നമ്മൾ ഈ റോസ് നൂല് വെച്ച് നിറയെ ഫ്രഞ്ച് നോട്ട് ചെയ്ത് ഈ വൃത്തം പോലെ ആക്കുവാണ് പറഞ്ഞതുപോലെ ഈ റോസ് ഡാർക്ക് ഷെയ്ഡ് റോസ് വെച്ചിട്ട് നമ്മൾ ഈ മൂന്ന് വൃത്തത്തിലും ഫ്രഞ്ച് നോട്ട് തുന്നി ചേർത്തു അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ള ഈ കാണുന്ന രണ്ട് വൃത്തത്തിലും നമ്മൾ ഓറഞ്ച് നൂല് വെച്ചിട്ടാണ് ഫ്രഞ്ച് നോട്ട് ചെയ്യുന്നത് അടുത്തതായിട്ട് നമ്മൾ ലീഫ് തുന്നാൻ വേണ്ടി പോവാണ് അതിനായിട്ട് നമ്മൾ ഗ്രീൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത് അത് നമ്മളിങ്ങനെ ഇത്രയൊരു അകലത്തിൽ കുത്തിയെടുത്ത ശേഷം നമുക്ക് സാധാരണ സ്റ്റിച്ച് ഉപയോഗിച്ചാൽ മതി എന്നിട്ട് ഇത് ഇതിനടിയിലായിട്ട് അടുത്തതായിട്ട് കുത്തി കൊടുക്കുക കണ്ടില്ലേ ഇങ്ങനെ വരും വീണ്ടും സൂചി കുത്തേണ്ടത് ആദ്യം എവിടെയാണോ കുത്തിയത് അതിനോട് അടുത്ത് തന്നെ കുത്തിയതിന് ശേഷം വീണ്ടും സെയിം സ്റ്റിച്ച് ചെയ്യുക സാധാരണ സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ ഇതാ ഇങ്ങനെയാണ് തണ്ട് ഉണ്ടാക്കുന്നത് കണ്ടോ നമ്മളിപ്പോൾ തണ്ട് മുഴുവനായിട്ട് തുന്നിയിട്ടുണ്ട് ഇനി നമ്മൾ ഇതാ ഇതിൻ്റെ ഈ സൈഡിലായിട്ടും ഇവിടെയായിട്ടൊക്കെ ചെറുതായിട്ട് ലീഫും ഒക്കെ വെക്കുന്നുണ്ട് അപ്പോൾ അത് വേറൊരു മോഡലാണ് ചെയ്യുന്നത് ഇതേ സ്റ്റിച്ചാണ് യൂസ് ചെയ്യുന്നത് പക്ഷേ കുറച്ച് ഡിഫറൻസ് ഉണ്ട്
നമുക്ക് എന്ത് പ്ലെയിൻ തുണിയും ഇതുപോലെ ചെയ്തിട്ട് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ താങ്ക് യു.